വെൽക്കം ബാക്ക് ടു മൈ ചാനൽ കാനൻ ചെൻസോയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മാണിമരം മുറിക്കുന്നതാണ്. നല്ല ഹൈറ്റുള്ളൊരു മാണിയാണ് ഇന്ന് മരം. ഇപ്പോൾ ഇതിന് രണ്ട് എയറായിട്ട് നിന്ന ഭാഗമാണ്. ഇപ്പോൾ അതിൻ്റെ ഒരു പീസ് നമ്മൾ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്യാൻ എടുക്കാനുള്ള സമയം കിട്ടിയില്ല. ഇതാണ് മരം. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് ഞങ്ങളുടെ പണി സൈറ്റിലെ ഒരു കാരണവർ. ഇതാണ് വൈദ്യചേട്ടൻ. അതേ കമ്പി ഈ സൈഡൊന്ന് ചെത്തിക്കളയുവാണെങ്കിൽ പിന്നെ മുഴുവൻ കയറിയാൻ കഴിഞ്ഞു വരും. അമ്മയുടെ വാക്കത്തൊക്കെ നീ ഇതിനകത്ത് കയറും.
ഇതിന്റെ അകത്ത് തന്നെ ഒന്ന് എന്നാ സുഖം. പാലക്കാട്